ഷാക്ക മൊത്തം സന്തോഷം ഉണ്ടല്ലോ അജ്മീറിലേക്ക് പോകുമ്പോ? തീർച്ചയായിട്ടും. ഞാൻ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് അജ്മീർ കാണുന്നത്, അജ്മീർക്ക് വരുന്നത്. അത് കാൽനടയായിട്ട് തന്നെയാണ് എന്നുള്ളതിൽ ഭയങ്കര സന്തോഷമുണ്ട്. മക്കയിലേക്ക് അള്ളാഹിന്റെ ഭവനത്തിലേക്ക് പോകുന്ന വഴിയിൽ അജ്മീറിൽ പ്രവേശിച്ചിട്ട് അവിടെ സിയാർത്ത് ചെയ്തിട്ട് പോകണം എന്നുള്ളതിന്റെ ഒരു ആഗ്രഹമായിരുന്നു. ഷിയാബ്ക്കെ കാണാനായിട്ട് നിൽക്കുന്ന ആൾക്കാരെ നോക്കി, സ്ത്രീകളൊക്കെ നോക്കി വലിയ ട്രക്കിന്റെ മുകളിൽ കയറി നിൽക്കുകയാണ് കേട്ടോ. പോലീസുകാർ അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലാത്തിക്ക് വീശേണ്ട അവസ്ഥയിലാണ് ഇപ്പം അവസ്ഥ പോകുന്നത്. നോക്ക്, ക്രൗഡ് വരുന്നുണ്ടോ നിങ്ങള്? ഇതിന്റെ മുകളിൽ നോക്ക്, ഫുള്ള് ഡേഞ്ചർ ആയിട്ടുള്ള കളികളാണ് ഇവിടുത്തെ ആൾക്കാരെ ഇതൊക്കെ ഉള്ളത്. ഇതൊക്കെയാണ് ഭയങ്കരമായിട്ട് പോലീസുകാർ ലാത്തി വീശേണ്ട അവസ്ഥയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓടുന്ന ട്രക്കിന്റെ മുകളിൽ കൊണ്ട എന്റെ തന്നെ വരികയാണ്. ജനം ആർത്തിരമ്പിക്കൊണ്ടാണ് പോകുന്നത്. ഇവിടുന്ന് ഇത് അജ്മീറിലേക്ക് ലെഫ്റ്റ് സൈഡിൽ കൂടെ കണ്ടോ പോവുക. ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അല്ലേ, ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അജ്മീറാണ്. നേരെ പോയി കഴിഞ്ഞാൽ കിഷങ്കർ വഴിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അജ്മീറിലേക്ക് പോകാൻ സാധ്യത വളരെ കുറവാണ്. ഈ ക്രൗഡൊക്കെ വെച്ച് നമുക്ക് അജ്മീറിൽ പോയാൽ അസാധ്യമാണ്. അപ്പോൾ എന്തെങ്കിലും വഴി ഉണ്ടെങ്കിൽ അജ്മീറിൽ പോകാനാണ് നമുക്ക് താല്പര്യമുണ്ട്.
ഷാഫ്ക്കൊക്കെ താല്പര്യമുണ്ട് അജ്മീറിൽ പോകാനായിട്ട്. ഈ ബ്രിഡ്ജിന്റെ മുകളിൽ നിൽക്കുന്ന ആൾക്കാരെ നോക്ക് നിങ്ങൾ. ഇവരുടെ ഇടയിൽ കൂടെ ഒക്കെ അജ്മീറിൽ പോകല് അസാധ്യമാണ്. അപ്പം അതെ അതെ, നാളെയും മറ്റന്നാളൊക്കെ ലീവ് ആയതുകൊണ്ട് തന്നെ അവിടെ ക്രൗഡ് കൂടുതൽ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അവിടെ ഓൾറെഡി ക്രൗഡ് ഉണ്ട്. അപ്പോൾ അതൊക്കെ തരണം ചെയ്ത് നമുക്ക് പോകാൻ അത്രയും പ്രൊട്ടക്റ്റ് ആയിട്ട് എന്തെങ്കിലും വൈകിട്ടാൽ മാത്രമേ നമുക്ക് പോകാൻ കഴിയുള്ളൂ. പിന്നെ നിങ്ങളൊക്കെ ദുആ തീർച്ചയായിട്ടും വേണം. നോക്ക് ഷാഫ്ക്ക് വരുന്നു. നോക്ക്, ഈ റൗണ്ട് ആണ്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാലാണ് അജ്മീർ കേട്ടോ. പോലീസുകാരെ കണ്ടോ, പോലീസുകാരെ സപ്പോർട്ട് നമുക്ക് നല്ല രീതിക്ക് തന്നെ ഉണ്ട്. കാരണം നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇത് കിട്ടുന്നുണ്ട്. മാല കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഷാഫ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഷാഫ്ക്ക അജ്മീർ പോലെ അൽഹംദുലില്ലാ, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്റെ മനസ്സിലുണ്ടായിരുന്നു അജ്മീർ പോകുന്നു. ഇന്ന് അല്ലാഹു തആല തീരുമാനം അജ്മീർക്ക് പോകാനാണ്. അപ്പോൾ പോലീസും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് അജ്മീർക്ക് പോകരുതെന്ന് പറഞ്ഞ് എതിർത്തെങ്കിലും അൽഹംദുലില്ലാ അള്ളാന്റെ അപാരമായ അനുഗ്രഹം കൊണ്ടും അജ്മീർ റോജ മൊയ്നുദ്ദീൻ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ ബർക്കത്ത് കൊണ്ടും എന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയിരിക്കുകയാണ്. ഇന്നിവിടെ പോകാനുള്ള ഭാഗ്യം ഇപ്പൊ വെച്ചിട്ട് മിനിറ്റുകൾക്ക് മുമ്പ് വെച്ചിട്ടാ പെർമിഷൻ കിട്ടിയത് പോകാൻ. പട്ടാളക്കാർ എല്ലാവരും സഹായം മുന്നേ ഞാൻ പറഞ്ഞത് പോകാൻ സാധ്യത വളരെ കുറവാന്ന് ഞാൻ പറഞ്ഞു. പട്ടാളക്കാർ ഞാൻ ആരോടും പറയാതിരുന്നത് ആ സേഫ്റ്റിനെ ബാധിക്കുമെന്ന് വിചാരിച്ചിട്ട് പട്ടാളക്കാരെ സപ്പോർട്ടും പോലീസുകാരുടെ സപ്പോർട്ടും ബ്ലാക്ക് കാറ്റിന്റെ സപ്പോർട്ടും എല്ലാം ഓല അവിടെ ഏർപ്പാടാക്കി ദർഗയിലെ എല്ലാ കാര്യങ്ങളും സെക്യൂരിറ്റി ഏർപ്പാടാക്കിയിട്ടാണ് ഓല് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടി അൽഹംദുലില്ലാ. ഒരു 5 മിനിറ്റ് മുന്നേ വരെ നമുക്കൊന്നും റെഡി ആയിട്ടില്ലായിരുന്നു. അതെ, ഞാൻ പോലും അറിഞ്ഞിട്ടില്ല. അതാണ്, അത്രയും രഹസ്യമായിട്ട് പോയി കഴിഞ്ഞാൽ മാത്രമേ ചിലപ്പോൾ നമുക്ക് അവിടെ എത്താനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഷാപ്പിന് വേണ്ടി ഒരു കുട്ടി ചെറിയ ഫ്ലവർ കൊടുത്തിട്ടുണ്ടോ. ഷാബ്ക ഇവിടുത്തെ പോലീസുകാർക്ക് കൊടുത്തിട്ടോ, അവരെ വർക്കിന് സന്തോഷമാവാൻ വേണ്ടിട്ട്. നമ്മൾ പോകുന്ന റൂട്ടിൽ ആൾക്കാർ വളരെ കുറവാണ്. അജ്മീറിലേക്ക് പോവാണ്. ബാക്കിൽ എല്ലാവരും പോലീസുകാർ അവിടെ തടഞ്ഞു നിർത്തിയതാട്ടോ. മറ്റേ അവർ വീണ്ടും ഇവിടത്തേക്ക് തന്നെ വരും. അതുകൊണ്ട് ബാക്കിലൊന്നും ക്രൗഡില്ല. ഷാക്ക മൊത്തം സന്തോഷം ഉണ്ടല്ലോ അജ്മീറിലേക്ക് പോകുമ്പോ. തീർച്ചയായിട്ടും ഞാൻ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് അജ്മീർ കാണുന്നത്, അജ്മീർക്ക് വരുന്നത്. അത് കാൽനടയായിട്ട് തന്നെയാണ് എന്നുള്ളതിൽ ഭയങ്കര സന്തോഷമുണ്ട്. മക്കയിലേക്ക് അള്ളാന്റെ ഭവനത്തിലേക്ക് പോകുന്ന വഴിയിൽ അജ്മീറിൽ പ്രവേശിച്ചിട്ട് അവിടെ സിയാർത്ത് ചെയ്തിട്ട് പോകണം എന്നുള്ളതിന്റെ ഒരു ആഗ്രഹമായിരുന്നു. ആരെന്തൊക്കെ പറഞ്ഞാലും അള്ളാന്റെ വിധി പോലെ നടക്കൂ, അതിനാർക്കും തട്ടി നീക്കാൻ പറ്റില്ല. ഏറ്റവും വലിയ ഉദാഹരണമാണത്. ഇത്രയും ദിവസം ഇപ്പൊ 5 മിനിറ്റ് മുന്നേ വരെ അജ്മീർക്ക് പെർമിഷൻ ഇല്ല, പോകരുത്, ക്രൗഡ്, സേഫ്റ്റി, സെക്യൂരിറ്റി എന്ന് പറഞ്ഞ് മുടക്കിയതാണ് പോലീസ് എല്ലാം. ഇപ്പൊ എല്ലാവരുടെ സപ്പോർട്ടും, പട്ടാളം പോലീസിന്റെ എല്ലാവരുടെ സപ്പോർട്ടും അൽഹംദുലില്ലാ അള്ളാന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഭയങ്കര സന്തോഷം. അൽഹംദുലില്ലാ, ശുക്രൻ അല്ലാഹ് അൽഫ് മറ. എന്താ അങ്ങനെയാണ് ചിലത് നമ്മൾ ആഗ്രഹങ്ങളും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് സ്വീകരിക്കും. शिहाब खान ने अभी ये बोला कि उनको भी लास्ट मिनट में अजमेर जाने का परमिशन सेट हुआ है, उनको प्रोटेक्शन वगैरह माशाल्लाह ज़्यादा मिला है. तो उनकी इच्छा भी थी कि अजमेर जाना है, अजमेर जाके फिर हज की यात्रा में आगे कंटिन्यू करना है. तो उनको इतना प्रोटेक्शन मिला, तो ये जो उनकी इच्छा थी वो भी पूरी हो सकी. तो इंशाल्लाह अपने शिहाब भाई पहले अजमेर जाएंगे, फिर वहाँ से होंगे. മാഷാ അല്ലാഹ്, ഇത് നമ്മളെ ഗഫൂർക്കയുടെ മോനാണ് കേട്ടോ. അവനാണ് ഇപ്പൊ നമ്മളോട് സംസാരിച്ചത്. സലാം. फिर एक बात और कि शिहाब भाई पहली बार अजमेर शरीफ जा रहे हैं, और वो भी अल्लाह की तौफीक ऐसी हुई कि पैदल जा रहे हो, और वो अपना हज भी पहली बार करने जा रहे हैं. वो भी अल्लाह ने तौफीक दी कि वो पैदल कर रहे हैं. ഷേഖ് ഭായ് ഫസ്റ്റ് ടൈം दोनों चीजें पैदल पहली बार उनको करने की तौफीक हुई. इसके लिए अल्लाह का बहुत बहुत शुक्रिया. अल्हम्दुलिल्लाह.
അൽഹംദുലില്ലാ ഫ്രണ്ടിൽ ഒരുപാട് നമ്മുടെ പശുക്കളും എരുമകളൊക്കെ ഓടിപ്പായുന്നത് കാണാനായിട്ട് ഒരു പോലീസുകാർ പായിപ്പിക്കുന്നതാണ്. നല്ലൊരു അത്തർ കൊണ്ടുവന്നിട്ടുണ്ട് ഒരാള്. ഇതോ ഡൽഹിത്തെ അത്തറ. അതെ, എരുമകളൊക്കെ പോകുമ്പോൾ നമുക്ക് കൂട്ടമായിട്ട് ഒന്നിന്റെ മേലെ കയറ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഫ്രണ്ടിലായിട്ട് ഒരുപാട് വലിയ മലകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പൊ നമ്മളെ കൂടെ ഉള്ളത് ഫുൾ പോലീസുകാരാണ്. ഞാൻ എന്നെ സ്നേഹിക്കുന്ന പണ്ഡിതന്മാരൊക്കെ കേരളത്തിൽ നിന്നോട് പറഞ്ഞത് അജ്മീർക്ക് ഓരോരുത്തരും ആളെ പേരെടുത്ത് ഞാൻ ഓരോരുത്തരെ പറയുന്നില്ല, എല്ലാവരും എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞതാ. എന്റെ ഉസ്താദ് മുതല് ഷൗക്കത്ത് അസ്ലമി ഉസ്താദ് മുതല് ഷിഹാബ് എന്നെ കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ അജ്മീറിൽ പോയിട്ടേ പോകാൻ പാടും. ഞാൻ എന്റെ ആഗ്രഹമാണ്, ഞാൻ ആരോടും പറയാതെ വെച്ചതാണ്. ഇങ്ങനെ അതിന് തന്നെ തീരുമാനമുണ്ട് അജ്മീർ പോകുന്നത്. എല്ലാ പണ്ഡിതന്മാരും ഞാൻ സ്നേഹിക്കുന്ന എന്നെ മനസ്സിലാക്കിയ എല്ലാ പണ്ഡിതന്മാരും എന്നെ അവിടുന്ന് പറഞ്ഞയച്ച ഓരോ അഭിമാനത്തോടെ ഞാൻ പറയാം, ഓരോ പണ്ഡിതന്മാരും പറഞ്ഞു അജ്മീറിൽ പോയിട്ട് അവിടെ സിയാറത്ത് ചെയ്തിട്ട് ഈ നടക്കണം. മക്കയിലേക്കാണ് ഈ പോണത്, അജ്മീർ പോകണം. ഓരോ സ്ഥലത്തു നിന്ന് സിയാറത്ത് ചെയ്തിട്ട് പോകണം. എനിക്ക് അതിൽ അഭിമാനമുള്ളൂ. അന്തസ്സോടെ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഷിഹാബ്ക്ക് ഇത്രയും കാലം അജ്മീറിൽ പോയിട്ടില്ലായിരുന്നു. അതും ഈ ഹജ്ജ് യാത്രയിൽ കിട്ടിയൊരു വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. ഷിഹാബ്ക്ക് നടന്ന് അജ്മീറിന്റെ മണ്ണിലേക്ക് നമ്മൾ എത്താൻ പോകുന്നത് ആദ്യമായിട്ടാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു ദർഗയിലേക്ക് പോകുന്നത്. फिर अभी आप ये सोच रहे होंगे कि मलयालम में भी बोल रहे, हिंदी में भी बोल रहे, ऐसा क्यों? तो बहुत लोग ऐसे हैं जो हमारे हिंदी भाई लोग बहन लोग भी है जो हमारा वीडियो देखते हैं, तो उनको हम लोग क्या मलयालम में बोलते हैं ना, तो समझ में नहीं आता. तो बहुत लोगों ने कमेंट करा था और बहुत लोगों ने रिक्वेस्ट करा था कि आप जो भी मलयालम में बोल रहे हैं तो उसको क्या थोड़ा हिंदी में भी बताओ, तो क्या हमको भी पता चले. इसके लिए जो भी चल रहा है, जो भी मलयालम में बता रहे हैं, उसको हिंदी में हम ट्रांसलेट करके बताएं. രണ്ടാൾക്കാർ മലയാളികളും കമന്റ് ചെയ്യാറുണ്ട്, കുറെ പേര് ഇംഗ്ലീഷ് അറിയാൻ പറയുന്നത് ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്യാനൊക്കെ പറയാറുണ്ട്. പക്ഷെ അതൊക്കെ നമ്മളെ ഇതിൽ വരും. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എന്ത് കാര്യം നടക്കും. അലല്ലാഹ് തവക്കൽ. നല്ല ഉദ്ദേശമാണെങ്കിൽ അള്ളാഹു സ്വീകരിക്കും. ഉദ്ദേശശുദ്ധി. ഇത് കണ്ടോ, കുറെ പേര് എനിക്ക് തോന്നുന്നു 2 ചാക്കിന്റെ മേലെ ഫ്ലവർ ഇവിടെ തന്നെ ഉണ്ട്. സ്ലിപ്പായി പോകും കേട്ടോ ഇതിന്റെ മുകളിൽ. ബാക്കിൽ വരുന്ന ക്രൗഡ് നോക്കി നിങ്ങൾ. റോഡ് മൊത്തം ഒരു ബ്ലോക്ക് ആയിരിക്കുകയാണ്. ഫുൾ ബൈക്ക് റാലിയാണെന്ന് തോന്നുന്നു ഇവിടെ. വൻ ഒരു ജനാവലി തന്നെയാണ് ഷിഹാബ്ക്കയുടെ പുറകിലുള്ളത്. വലൈക്കും സലാം. ഷിഹാബ്ക്കയുടെ ബാക്കിൽ പുറകിൽ അതാ അവിടെ ഒരു ബൈക്ക് വീണ്. ഷിഹാബ്ക്കയുടെ പുറകിൽ ഒരു ബൈക്ക് റാലി തന്നെയുണ്ട്. ഇരുന്നൂറിലേറെ ബൈക്കുകൾ ഉണ്ടാവും എന്തായാലും. ഒരു വരിക്ക് പോവാണെങ്കിൽ തന്നെ നല്ല ഭംഗിയായിരുന്നു. നല്ല ബൈക്ക് റാലി തന്നെ. വലൈക്കും സലാം. കിട്ടിനാൻ പാർസലാം. നല്ല കാലാവസ്ഥയാണ് അൽഹംദുലില്ലാ. അവിടെ
നല്ലൊരു പാടങ്ങളൊക്കെ നമുക്ക് കാണാം. ഈ ചോളത്തിന്റെ കൃഷിയാണെന്ന് തോന്നുന്നു അവിടെ കണ്ടിട്ട് നമുക്ക് മനസ്സിലാവാൻ കഴിയുന്നത്. Bye, I forgot a place name. നസീറാബാദിലൂടെയാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അബി ഷിഹാബ് ഭായ് നസീറാബാദ് ചെൽത്തെ ടു അജ്മീർ. ഇവിടുന്ന് അജ്മീറിലേക്ക് ഏകദേശം 9 കിലോമീറ്റർ ആണ് അവർ പറയുന്നത്. മാനസം തേങ്ങും റുക്കുയിലും പിന്നെ സുജൂദിയിലും മഞ്ഞാനെ കണ്ണീരാണെന്റെ നിസ്കാര പായലും എണ്ണിയാൽ തീരാത്ത പാപം പേറി നടന്നു